സുഹൃത്തുക്കളെ, നമസ്കാരം. മുക്തി, മോക്ഷം, ആത്മസാക്ഷാത്കാരം, സ്വയദർശനം, സത്യദർശനം, ഇവ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിക്കും മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഇതിലേക്കുള്ള മാർഗം എന്നുള്ളതാണ്. നമ്മൾ പുരാണങ്ങളിലും അതേപോലെ തന്നെ ഇതിഹാസങ്ങളിലും ചില കാര്യങ്ങളെല്ലാം കണ്ടിരിക്കും. അതായത് ശിവനും അതേപോലെ തന്നെ ബ്രഹ്മാവും വിഷ്ണുവും എല്ലാം ബ്രഹ്മദർശനത്തിനായിട്ട് 1000ഉം 10000ഉം വർഷങ്ങൾ തപസ്സിരിക്കുന്നതായിട്ട് നമ്മൾ എല്ലായിടത്തും കാണും. ആദ്യം ഭക്ഷണം കഴിച്ചിട്ടും പിന്നീട് കുറേശ്ശായിട്ട് ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് വെള്ളം മാത്രം കുടിച്ചിട്ടും പിന്നെ വായു മാത്രം കഴിച്ചിട്ടും അങ്ങനെ തപസ്സിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും എല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഇന്ന് നാം ചുറ്റും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ധ്യാനിക്കുന്ന ആൾക്കാരെ നമ്മൾക്ക് കാണാൻ വളരെ വിഷമമാണ്. ദാഹിക്കുന്ന ഒരു വ്യക്തിയോട് ജലത്തിൻ്റെ വർണ്ണനകൾ, അവിടെ ജലം കിട്ടും, ഇവിടെ ജലം കിട്ടും, ആ ജലം ഇത്ര മധുരമുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദാഹിക്കുന്ന ഒരു വ്യക്തിയോട് ജലത്തിൻ്റെ ഗുണഗണങ്ങൾ കീർത്തിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ദാഹിക്കുന്ന ആ വ്യക്തിക്ക് വെള്ളം കൊടുക്കാൻ ആരുമില്ല, ജലം കൊടുക്കാൻ ആരുമില്ല. ആ വ്യക്തിയുടെ അവസ്ഥ എന്താകും? ദാഹം കൊണ്ട് ആ വ്യക്തി വലഞ്ഞു മരിക്കും. കാരണം വെള്ളത്തിൻ്റെ വർണ്ണന കൊണ്ട് ആ വ്യക്തിയുടെ ദാഹം ശമിക്കില്ല. അതുപോലെയാണ് ഇന്ന് എല്ലായിടത്തും നടക്കുന്നത്. മുക്തി മോക്ഷത്തിന് വേണ്ടി അലഞ്ഞു നടക്കുന്ന ജനങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടി നടക്കുന്ന ജനങ്ങൾ, വഴിയറിയാനായി സ്വന്തം വീടും ധനവും ഉപേക്ഷിച്ച് ആശ്രമങ്ങൾ തോറും കയറിയിറങ്ങുന്ന പാവപ്പെട്ട ജനങ്ങൾ, അവരോട് മുക്തിയുടെ ഗുണഗണങ്ങൾ, അതിനെപ്പറ്റി വർണ്ണിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. മുക്തി നേടിയാലുള്ള ഗുണങ്ങൾ വർണ്ണിക്കാൻ ആൾക്കാരുണ്ട്. മുക്തിയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് വർണ്ണിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. പക്ഷേ ആ മുക്തി കിട്ടാനുള്ള മാർഗം മാത്രം ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ചില യോഗങ്ങൾ, പ്രാണായാമങ്ങൾ, അതേപോലെ തന്നെ ഏതെങ്കിലും മന്ത്രങ്ങൾ, അതേപോലെ തന്നെ രൂപധ്യാനം, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരെണ്ണത്തിൽ ആ വ്യക്തിയുടെ മനസ്സിനെ പിടിച്ചിടും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫിലോസഫി, ദൃഷ്ടാവിനെ നോക്കുക, അല്ലെങ്കിൽ നീ ശുദ്ധബോധമാണ് എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ഫിലോസഫി ആ വ്യക്തിയുടെ തലയിൽ കെട്ടിവെച്ചു കൊടുക്കുന്നു. ആ വ്യക്തി കുറേ കാലം ആ ഫിലോസഫിയുടെ പുറകെ അലഞ്ഞു തിരിയുന്നു. അവസാനം ഒന്നും കിട്ടാതെ വരുന്ന സമയത്ത്, വർഷങ്ങളോളം പ്രയത്നിച്ചിട്ടും ഒന്നും കിട്ടാതെ വരുന്ന സമയത്ത് ആ വ്യക്തി പിന്നീട് വേറെ പല കാര്യങ്ങളിലേക്കും തിരിയുന്നു. സാമൂഹ്യ സേവനം, അതേപോലെ തന്നെ സ്പിരിച്വൽ ബിസിനസ്, അതേപോലെ തന്നെ മറ്റുള്ള ചില കാര്യങ്ങളിലേക്ക് തിരിയുന്നു. കാരണം മുക്തിക്കുള്ള വഴി ഒന്നും തന്നെ കാണുന്നില്ല. വ്യക്തി ഒരുപാട് അധ്വാനിച്ചു, പക്ഷേ ഫലങ്ങളൊന്നും കിട്ടുന്നില്ല. അങ്ങനെ നിരാശനായിക്കൊണ്ടാണ് ഒരു വ്യക്തി ജ്ഞാനമാർഗം ഉപേക്ഷിച്ച് കർമ്മ മാർഗത്തിലേക്ക് വരുന്നത്. കുറേ കാര്യം നല്ലത് ചെയ്യുക, പുണ്യകാര്യങ്ങൾ ചെയ്യുക, അതുമൂലം നമ്മൾക്കും സന്തോഷമുണ്ടാകും, ബാക്കിയുള്ളവർക്കും സന്തോഷമുണ്ടാകും എന്ന് ആലോചിച്ചുകൊണ്ട് ആ വ്യക്തി ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതാണ് ഇന്ന് കണ്ടുവരുന്ന ഒരു കാര്യം. ഇതിൽ ആരെയും കുറ്റപ്പെടുത്താൻ നമ്മൾക്ക് സാധിക്കില്ല. കാരണം കാലക്രമേണ ആ മാർഗങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് അടഞ്ഞു കഴിഞ്ഞു. ഇന്ന് തിയറി മാത്രമാണ് ചർച്ച, പ്രാക്ടിക്കൽ എവിടെയും ഇല്ല. ചെറുപ്പത്തിൽ തന്നെ ഈ തപസ്സിനെ കുറിച്ചിട്ട് കഥാപുസ്തകങ്ങളിലും അതേപോലെ തന്നെ പുരാണങ്ങളിലും എല്ലാം വായിച്ചതിന് ശേഷം ഈ തപസ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നറിയാനായിട്ട് ഒരുപാട് യത്നിച്ചിട്ടുണ്ട്. മന്ത്രജപം, രൂപധ്യാനം, അങ്ങനെ ഏകദേശം 35ഓളം മാർഗങ്ങൾ അതിലൂടെ നടന്നിട്ടുണ്ട്. പക്ഷേ എവിടെയും ഒരു സന്തുഷ്ടി കിട്ടിയില്ല, എവിടെയും ഒരു പുരോഗതി ദർശിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് വിപശനാധ്യാനത്തിന് പോയത്. അവിടെ യഥാർത്ഥത്തിൽ തപസ്സിരിക്കുന്ന ആൾക്കാരെ കാണാൻ സാധിച്ചു. 12 മണിക്കൂറും 14 മണിക്കൂറും നിരന്തരമായിട്ട് ധ്യാനിക്കുന്ന വ്യക്തികളെ അവിടെ കാണാൻ സാധിച്ചു. അതിനുശേഷം അതിനേക്കാളും കുറച്ചുകൂടി അഡ്വാൻസ്ഡായിട്ടുള്ളൊരു ടെക്നിക്ക് ഉണ്ട്. ബന്ദേ വിമലാരംസിയുടെ ട്രാങ്കുൾ വിസ്റ്റം ഇൻസൈറ്റ് മെഡിറ്റേഷൻ, അല്ലെങ്കിൽ ട്വിം മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു മെഡിറ്റേഷൻ. അത് കുറച്ചുകൂടി നല്ല അഡ്വാൻസ്ഡായിട്ടുള്ള ടെക്നിക്കായിട്ടാണ് തോന്നിയത്. കാരണം അതിലും ഇതേപോലെ തന്നെ ആൾക്കാർ നിരന്തരമായിട്ട് തപസ്സിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അത് വളരെ പ്രാക്ടിക്കലാണ്, പെട്ടെന്ന് ഫലം തരുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മുക്തിക്ക് വിഘാതമായിട്ട് കിടക്കുന്ന കാര്യങ്ങൾ, നമ്മളുടെ വികാരങ്ങൾ,
അതായത് രാഗദ്വേഷ മോഹങ്ങളാകുന്ന വികാരങ്ങളാണെന്നും അതിനെ എങ്ങനെ നമ്മൾക്ക് ഇല്ലാതാക്കാം എന്നും ആണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതും 6R എന്ന ടെക്നിക്കിലൂടെ. അതായത് ധ്യാനിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ പലതരം ചിന്തകൾ കടന്നു വരും. നമ്മളുടെ ധ്യാന വസ്തുവിൽ നിന്ന് മനസ്സ് പതറും. ഉടൻ തന്നെ അതിനെ റെക്കഗ്നൈസ് അല്ലെങ്കിൽ തിരിച്ചറിയുക. അതിനുശേഷം അതിനെ റിലീസ് അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. ആ ചിന്തകളെ ഉടൻ തന്നെ ഉപേക്ഷിക്കുക. അതിനുശേഷം റിലാക്സ്, അതായത് ഈ ചിന്തകൾ മൂലം നമ്മളുടെ തലയിൽ ഉണ്ടാകുന്ന സമ്മർദ്ദത്തെ നമ്മൾ ലഘൂകരിക്കുന്നു അല്ലെങ്കിൽ റിലാക്സ് ചെയ്യുന്നു. അതിനുശേഷം റീസ്മൈൽ, പുഞ്ചിരിക്കുന്നു. അതിനുശേഷം റിട്ടേൺ, വീണ്ടും നമ്മുടെ ധ്യാനവസ്തുവിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നു. റിപ്പീറ്റ്, ഈ പ്രക്രിയ നമ്മൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ധ്യാനത്തിന് തടസ്സമാകുന്ന ആ നീവരണങ്ങൾ അല്ലെങ്കിൽ ആ അന്യചിന്തകളെ എങ്ങനെ ഉന്മൂലനം ചെയ്യാം എന്നാണ് ഈ വിധിയിൽ പഠിപ്പിക്കുന്നത്. ഇത് വളരെ എഫക്റ്റീവായിട്ട് ഉള്ള ഒരു സംഗതിയാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ മനസ്സ് പെട്ടെന്ന് തന്നെ ധ്യാനത്തിൽ ഉറയ്ക്കും. അതുകൂടാതെ നമ്മൾ പെട്ടെന്ന് തന്നെ മുക്തി മോക്ഷം എന്ന അവസ്ഥയിലേക്ക് നമ്മൾ മുന്നേറും. അപ്പോൾ മുക്തി മോക്ഷത്തിനുള്ള പ്രാക്ടിക്കൽ ഞാൻ കണ്ടിട്ടുള്ളത് വിഭശനാ ധ്യാനത്തിലും അതേപോലെ തന്നെ ട്രാങ്കുൾ വിസ്ഡം ഇൻസൈറ്റ് മെഡിറ്റേഷനിലും അതേപോലെയുള്ള മറ്റ് പല ബുദ്ധിസ്റ്റ് ധ്യാനങ്ങളിൽ മാത്രമാണ് ഇതിൻ്റെ പ്രാക്ടിക്കലായിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതായത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ. ബാക്കിയുള്ളിടത്ത് നമ്മൾ ധ്യാനം പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കണ്ണടിച്ചിരിക്കാൻ സാധിക്കുമോ എന്നറിയില്ല. ഞാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. പക്ഷേ 5 മിനിറ്റ് പോലും ധ്യാനിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ബാക്കിയുള്ളവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ധ്യാനങ്ങളിൽ വരുന്ന സമയത്ത് നമ്മൾക്ക് മണിക്കൂറുകളോളം സ്വസ്ഥമായിട്ടിരുന്ന് ധ്യാനിക്കാനും നിർവികൽപ സമാധി എന്ന അവസ്ഥയിലേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് മുന്നേറാനും നമ്മൾക്ക് സാധിക്കുന്നു. ഇനി മുക്തി മോക്ഷം എന്ന അവസ്ഥയെക്കുറിച്ചിട്ടും പലർക്കും പല മിഥ്യാധാരണകളും ഉണ്ട്. അതായത് ശുദ്ധബോധത്തിൽ ഞാനൊരു ബോധമാണ് എന്ന് പറഞ്ഞ ആ ബോധത്തിൽ തന്നെ നിൽക്കുന്ന ഒരു ചിന്തിക്കുന്ന ഒരവസ്ഥ, ഇതിനെയാണ് മുക്തി എന്ന് പലരും കരുതുന്നത്. ചിലർ ഉറക്കത്തിൽ കിട്ടുന്ന ആനന്ദത്തെയാണ് മുക്തി എന്ന് കരുതുന്നത്. ചിലർ ധ്യാനത്തിലിരുന്ന് 2-3 ദിവസം കഴിഞ്ഞ് കണ്ണു തുറക്കുന്ന അവസ്ഥയാണ് മുക്തി മോക്ഷം എന്ന അവസ്ഥയായിട്ട് ധരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ചിലർ വളരെ വലിയൊരു ആനന്ദമായിട്ടാണ് ഇതിനെ കരുതുന്നത്. അതേപോലെ തന്നെ ചിലർ ഇതിനെ കരുതുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള ബോധം ആയിട്ടാണ്. ശരിയായിട്ടുള്ള ഒരു ധ്യാനത്തിലൂടെ നമ്മൾ മുന്നേറുന്ന സമയത്ത് ആദ്യം മനസ്സിൽ ഒരുപാട് വിചാരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നീട് നമ്മളുടെ ആ വിചാരങ്ങളെ ഇല്ലാതാക്കാനുള്ള ആ ടെക്നിക്ക് വളരെ കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ വികാരങ്ങൾ ഇല്ലാതാകും, വിചാരങ്ങൾ കുറഞ്ഞുകൊണ്ടേ വരും. വിചാരങ്ങളെ ഇല്ലാതാക്കാൻ പലരും പറയുന്നത് ആ വിചാരങ്ങളെ നോക്കാനാണ്. പക്ഷേ അങ്ങനെ നോക്കുന്ന സമയത്ത് ആ വിചാരങ്ങൾക്ക് ശക്തി കൂടും. മറ്റൊന്ന് ആ വികാരങ്ങളെ അടിച്ചമർത്താനാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും അതിന് ശക്തി കൂടും. ചിലർ പറയുന്നത് ആ വികാരങ്ങളെ പ്രകടിപ്പിക്കാനാണ്. അത് ഏറ്റവും ദുഷിച്ച ഒരു കാര്യമാണ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ആയുർവേദത്തിൽ പ്രത്യേകിച്ച് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, ശരീരവേഗങ്ങളെ ഒരിക്കലും അടിച്ചമർത്തരുത്. അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മലമൂത്രാദി വേഗങ്ങളെ ഒരിക്കലും അടിച്ചമർത്തരുത്. എന്നാൽ മാനസിക വേഗങ്ങളായിട്ടുള്ള രാഗദ്വേഷാദികളെ ഒരിക്കലും പ്രകടിപ്പിക്കുകയും ചെയ്യരുത് എന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഈ ചിന്തകളെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ നിരീക്ഷിക്കാനോ പാടില്ല. അതിന് പകരം നമ്മൾ അതിനെ ഉടൻ തന്നെ ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ചതിന് ശേഷം ഒരു പോസിറ്റീവായിട്ടുള്ള വിചാരം കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് പതുക്കെ പതുക്കെ നമ്മളുടെ വിചാരങ്ങൾ കമ്മിയായി കമ്മിയായി കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ശരീരത്തിൽ അതേപോലെ തന്നെ മനസ്സിൽ രണ്ടിടത്തും ശാന്തിയും സുഖവും ഉണ്ടാകാൻ തുടങ്ങുന്നു. ശരീരത്തിൽ നല്ല സുഖവും മനസ്സിന് നല്ല ആനന്ദവും ഉണ്ടാകാൻ തുടങ്ങുന്നു. വീണ്ടും നമ്മൾ മുന്നേറുന്ന സമയത്ത് സ്ഥൂല സത്യങ്ങളിൽ നിന്നും സൂക്ഷ്മ സത്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നമ്മളുടെ ഈ ആനന്ദം, ആദ്യമുണ്ടാകുന്ന ആ വലിയ തരംഗങ്ങളുള്ള ആനന്ദം പതുക്കെ പതുക്കെ ചെറിയ ചെറിയ തരംഗങ്ങളായിട്ട് ശാന്തിയിലേക്ക് പോകുന്നു. അതേപോലെ തന്നെ ചിന്തകളും നേർത്ത് നേർത്ത് ഇല്ലാതാകുന്നു. അവസാനം ചിന്തകൾക്ക് പകരം മനസ്സിൻ്റെ പ്രകമ്പനങ്ങൾ അല്ലെങ്കിൽ തരംഗങ്ങൾ ആയിട്ടായിരിക്കും ആ ചിന്തകളെ നമ്മൾക്ക് കാണാൻ സാധിക്കുക. അതായത് ചിന്തകൾ അല്ല, തരംഗങ്ങളായിരിക്കും നമ്മൾ കാണുക. കുറച്ചുകൂടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ തരംഗങ്ങളും ശാന്തമാകും. മനസ്സിന് ആദ്യമുണ്ടാകുന്ന ആ സന്തോഷത്തിൻ്റെ,
അല്ലെങ്കിൽ ആനന്ദത്തിൻ്റെ ആ വലിയ തരംഗങ്ങളും ചെറുതായി ചെറുതായി അവസാനം തരംഗങ്ങൾ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ ചിന്തകൾ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു അവസ്ഥയുണ്ടാകുന്നു. അത് ചിലപ്പോൾ 5 മിനിറ്റോ 10 മിനിറ്റോ അരമണിക്കൂറോ 1 മണിക്കൂറോ അതിൽ കൂടുതലോ ഉണ്ടാകും. ഒരു ചിന്തകളും ഒരു ചലനങ്ങളും ഒരു ഓളങ്ങളും ഇല്ലാത്ത അവസ്ഥ. നേരത്തെ ഉണ്ടായിരുന്ന ആനന്ദം പതുക്കെ പതുക്കെ വിലീനമായി തരംഗങ്ങൾ ചെറുതായി ചെറുതായി ശാന്തി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നു. അങ്ങനെ ദീർഘസമയത്തോളം മനസ്സിൽ ചിന്തകളോ അല്ലെങ്കിൽ ആനന്ദത്തിൻ്റെ ആ വലിയ തരംഗങ്ങളോ ഇല്ലാതെ പ്രശാന്തിയിലേക്ക് പോകുന്നു. മണിക്കൂറുകൾ ഓളം ഒരു തരംഗവും ഇല്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥ, ഒരു ചിന്തകളും ഇല്ലാതിരിക്കുന്ന അവസ്ഥ, ഒരു പ്രകമ്പനങ്ങളും ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥ. ഈ അവസ്ഥയിലും അതിനെ നമ്മൾ നിരീക്ഷിക്കുന്നു എന്ന ഒരു ബോധം അവിടെയുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അതും അസ്തമിക്കുന്നു. അതായത് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലൈറ്റ് പെട്ടെന്ന് അണഞ്ഞതുപോലെ എല്ലാം നിൽക്കുന്നു. സംസ്കാരങ്ങൾ വളരെ ദുർബലമായി കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെ എല്ലാം നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയുള്ളൂ. അത് ചിലപ്പോൾ 1 മിനിറ്റായിരിക്കാം, 2 മിനിറ്റായിരിക്കാം, 10 മിനിറ്റായിരിക്കാം, അല്ലെങ്കിൽ അതിൽ കൂടുതലായിരിക്കാം. ഇതും മുക്തി മോക്ഷം എന്ന അവസ്ഥയല്ല, അതിന് മുൻപുള്ള ഒരു അവസ്ഥയാണ്. അതിനുശേഷം വീണ്ടും നമ്മുടെ മനസ്സ് പ്രവർത്തിക്കാൻ തുടങ്ങുന്ന സമയത്ത് ആദ്യത്തിലുള്ള ആ മനസ്സ്, അതായത് ആ തുടക്കത്തിലുള്ള ആ മനസ്സ്, അത് രാഗമോ ദ്വേഷമോ മോഹമോ ഇല്ലാത്ത പ്യുവറായിട്ടുള്ള മനസ്സാണ്. അതിന് മനസ്സിൻ്റെ ഏറ്റവും അടിത്തട്ട് വരെ കാണാനുള്ള ഒരു കഴിവുണ്ട്. ആ സമയത്താണ് നമ്മൾ മനസ്സിൻ്റെ, അതായത് വീണ്ടും മനസ്സ് പ്രവർത്തിക്കാൻ തുടങ്ങുന്ന സമയത്തുള്ള മനസ്സിൻ്റെ ആ സ്വഭാവത്തെ നമ്മൾ കാണുന്നത്. ആദ്യം ശുദ്ധ തരംഗമായിരുന്നു, രാഗമോ ദ്വേഷമോ മോഹമോ ഇല്ലാത്ത തരംഗം. പിന്നീട് പതുക്കെ പതുക്കെ ആ തരംഗങ്ങളോട് നമ്മൾ പ്രതിപ്രവർത്തിക്കുന്ന സമയത്ത് അത് രാഗമുള്ള വിചാരങ്ങളായിട്ട് മാറുന്നു, ദ്വേഷമുള്ള വിചാരങ്ങളായിട്ട് മാറുന്നു. ഈ ഒരു അവസ്ഥ സ്വന്തം അനുഭവത്തിൽ വരുന്നു. അവിദ്യ ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെയാണ് സംസ്കാരങ്ങൾ ഉണ്ടാകുന്നത്, സംസ്കാരത്തിൽ നിന്ന് എങ്ങനെയാണ് വിജ്ഞാനം ഉണ്ടാകുന്നത്, വിജ്ഞാനത്തിൽ നിന്ന് എങ്ങനെയാണ് ശരീരവും മനസ്സും ഉണ്ടാകുന്നത്, നാമരൂപങ്ങളിൽ നിന്ന് എങ്ങനെയാണ് 6 ഇന്ദ്രിയങ്ങൾ ഉണ്ടാകുന്നത്, 6 ഇന്ദ്രിയങ്ങളിൽ നിന്ന് എങ്ങനെയാണ് സ്പർശങ്ങൾ ഉണ്ടാകുന്നത്, സ്പർശത്തിൽ നിന്ന് എപ്രകാരമാണ് വേദന ഉണ്ടാകുന്നത്, വേദനയിൽ നിന്ന് എപ്രകാരമാണ് തൃഷ്ണ ഉണ്ടാകുന്നത്, ഈ കാര്യങ്ങളെല്ലാം ആ വളരെ ചെറിയ ഒരു സമയത്ത് വളരെ ക്ലിയറായിട്ട് നമ്മൾക്ക് മനസ്സിലാകും. അതിനെയാണ് പ്രജ്ഞ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിദ്യ എന്ന് പറയുന്നത്. ആ സൂക്ഷ്മമായിട്ടുള്ള അവസ്ഥ അനുഭവിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് വളരെയധികം ഒരു ആശ്വാസവും അതേപോലെ തന്നെ ഒരു നല്ല ഒരു സന്തോഷവും ഉണ്ടാകുന്നു. അതായത് മനസ്സിൻ്റെ ആത്യന്തികമായിട്ടുള്ള സത്യത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതായത് മനസ്സ് ടോട്ടലായിട്ട് നിൽക്കുന്നതും നിന്നതിന് ശേഷം വീണ്ടും മനസ്സ് വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആ അനുഭവം, ആ നിർവാണത്തിൻ്റെ അനുഭവം, അതായത് അവിടെ രാഗത്തിൻ്റെ അഗ്നിയില്ല, ദേഷ്യത്തിൻ്റെ അഗ്നിയില്ല, മോഹത്തിൻ്റെ അഗ്നിയില്ല, അതിനെയാണ് നിർവാണം എന്ന് പറയുന്നത്. അതായത് അഗ്നികളെല്ലാം സമാപിച്ചു. കുറച്ച് ചെറിയ ക്ഷണത്തിലേക്ക് മാത്രമുണ്ടാകുന്ന ആ അനുഭവം പിന്നെ ആ വ്യക്തിയിൽ ഒരു വളരെ ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇമ്പ്രഷനായിരിക്കും ഉണ്ടാക്കുക. കാരണം ആ വ്യക്തി സത്യത്തെ കണ്ടു. അന്ന് മുതൽ ആ വ്യക്തിയിൽ വളരെ വലിയ ഒരു പരിവർത്തനം നടക്കപ്പെടും. ആ വ്യക്തിയുടെ ശീലങ്ങൾ, അല്ലെങ്കിൽ യമം എന്ന് പറയുന്ന കാര്യം, വളരെ സ്ട്രോങ് ആയിട്ട് മാറും. പിന്നെ അവ ഒരിക്കലും ആ വ്യക്തിയിൽ നിന്ന് ഇല്ലാതാകുന്നില്ല, അല്ലെങ്കിൽ അത് ഒരിക്കലും ബ്രേക്ക് ആകില്ല. പരമമായിട്ടുള്ള ആ സത്യം കണ്ടതിന് ശേഷം വീണ്ടും ആ വ്യക്തിക്ക് പഴയ രീതിയിലുള്ള സംസ്കാരത്തെ ഉണ്ടാക്കാനുള്ള ശേഷി ഉണ്ടാകുകയില്ല. എല്ലാ സമയത്തും ആ വ്യക്തി ജാഗ്രതയുള്ള ഒരു വ്യക്തിയായിട്ട് മാറുന്നു. ഒരിക്കലും ആ വ്യക്തിക്ക് മോഹത്തിൽ കഴിയാൻ സാധിക്കില്ല. ആ വ്യക്തിക്ക് സ്വയം അറിയാം ഒരു വലിയൊരു മാറ്റം, അല്ലെങ്കിൽ ഒരു സംഭവം നടന്നു കഴിഞ്ഞു എന്ന് ആ വ്യക്തിക്ക് സ്വയം മനസ്സിലാകും. പക്ഷേ ഈ ഒരു കാര്യത്തെപ്പറ്റി ബാക്കിയുള്ളവരോട് ആ വ്യക്തിക്ക് സംസാരിക്കാൻ സാധിക്കില്ല. കാരണം സത്യം വളരെ സൂക്ഷ്മമാണ്. ആ സൂക്ഷ്മമായിട്ടുള്ള സത്യത്തെ മറ്റൊരാളോട് പറഞ്ഞ് മനസ്സിലായിപ്പിക്കുവാൻ ആ വ്യക്തിക്ക് ഒരിക്കലും സാധിക്കില്ല.
പലരും പറയും ഈ അവസ്ഥ കഴിഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിക്ക് എപ്പോഴും ആനന്ദമായിരിക്കും ഉണ്ടാകുക എന്ന് പറയും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ആനന്ദം എന്ന വാക്കിന് പകരം മറ്റേതെങ്കിലും വാക്ക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഭാഷയുടെ അർത്ഥം ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആനന്ദം എന്ന് പറയുന്നത് സുഖത്തിൻ്റെ പര്യായമായിട്ടാണ് പറയുന്നത്. അതായത് ഇഷ്ടമുള്ള എന്തെങ്കിലും വസ്തുക്കൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വലിയ ഒരു സുഖകരമായിട്ടുള്ള തരംഗത്തിനാണ് നമ്മൾ ആനന്ദം എന്ന് പറയുന്നത്. പക്ഷേ ഇത് നിർവ്വാണത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സ്ഥൂലമായിട്ടുള്ള ഒരു സത്യമാണ്. ആദ്യം നമ്മൾ ധ്യാനത്തിൽ ഈ ആനന്ദങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ തരംഗങ്ങളാണ് ഉണ്ടാകുക, വളരെ സുഖകരമായിട്ടുള്ള അവസ്ഥയാണ് ഉണ്ടാകുക. പക്ഷേ ഇത് നേർത്ത് ഒട്ടും തന്നെ തരംഗങ്ങൾ ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതിനെ നമ്മൾ എന്ത് പേര് പറയണം എന്ന് നമ്മൾക്ക് അറിയില്ല. വേണമെങ്കിൽ നമ്മൾക്ക് അതിനെ ശാന്തി എന്ന് വിളിക്കാം. തരംഗങ്ങൾ എവിടെയുണ്ടോ അവിടെ ഉൽപാദവും അതേപോലെ തന്നെ നഷ്ടവും ഉണ്ടാകുന്നുണ്ട്. ഓരോ തരംഗങ്ങളും ഉണ്ടാകുന്നു, ഇല്ലാതാകുന്നു. അപ്പോൾ അത് അനിത്യത്തിൻ്റെ ക്ഷേത്രമാണ്. നിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരംഗങ്ങൾക്ക് അതീതമായിട്ടുള്ള ക്ഷേത്രമാണ്. അവിടെ തരംഗങ്ങൾ ഒട്ടും തന്നെ ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ ആനന്ദത്തെക്കാളും ശാന്തി എന്ന പദം ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പ്രശാന്തമായിട്ടുള്ള അവസ്ഥ, തരംഗങ്ങൾ ഒട്ടും ഇല്ലാത്ത അവസ്ഥ. പലപ്പോഴും നമ്മൾ യുക്തിവാദികളിൽ നിന്ന് പലതരം അവസ്ഥകൾ, ഇത്തരം അവസ്ഥകൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള ചില കാര്യങ്ങളാണ് കേൾക്കുന്നത്. പക്ഷേ ഈ അവസ്ഥ ഉണ്ട് എന്നുള്ള സത്യം ആർക്കും നിരാകരിക്കാൻ സാധിക്കില്ല. ഉദാഹരണമായിട്ട് നമ്മൾക്ക് അനുമാനത്തിലൂടെയും ഇത് ഊഹിക്കാവുന്നതേയുള്ളൂ. അതായത് പ്രകാശമുണ്ടെങ്കിൽ ഇരുട്ടുണ്ടാകും, ദുഃഖം ഉണ്ടെങ്കിൽ സന്തോഷം ഉണ്ടാകും, ബന്ധനം ഉണ്ടെങ്കിൽ ബന്ധനം ഇല്ലാത്ത അവസ്ഥയും ഉണ്ടാകും, ദുഃഖം ഉണ്ടെങ്കിൽ ദുഃഖമില്ലാത്ത ഒരു അവസ്ഥയും ഉണ്ടാകും, മനസ്സുണ്ടെങ്കിൽ മനസ്സിന് അതീതമായിട്ടുള്ള ഒരു അവസ്ഥയും ഉണ്ടാകും, നശ്വരമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടെങ്കിൽ അനശ്വരമായിട്ടുള്ള ഒരു അവസ്ഥയും ഉണ്ടാകും. ഇതെല്ലാം നമുക്ക് ഊഹിക്കാവുന്നതാണ്. പക്ഷേ ഈ അവസ്ഥ ഉള്ള വ്യക്തികളെയും നമ്മൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ വ്യക്തികൾ മിക്കവാറും അന്തർമുഖരായിരിക്കും. അവർക്ക് പുറമേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. അവർ മിക്കവാറും ധ്യാനാവസ്ഥകളിൽ മാത്രം കഴിഞ്ഞുകൂടുന്ന വ്യക്തികളായിരിക്കും. ആൾക്കൂട്ടത്തെ ഇഷ്ടപ്പെടാത്ത വ്യക്തികളായിരിക്കും. സംസാരം ഇഷ്ടപ്പെടാത്ത വ്യക്തികളായിരിക്കും. ഒതുങ്ങിക്കൂടുന്ന തരത്തിലുള്ള വ്യക്തികളായിരിക്കും. അതായിരിക്കും അവരുടെ യഥാർത്ഥ പ്രകൃതം. അത്തരം ആൾക്കാരെ തിരിച്ചറിയാൻ ഒരു മാർഗവും ഇല്ല എന്നുകൂടി ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു വ്യക്തി ഏത് അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് മറ്റൊരാൾക്ക് ആ വ്യക്തിയുടെ പ്രവർത്തനം കൊണ്ടോ അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള ആ വ്യക്തിയുടെ സംസാരത്തിൽ നിന്നോ മറ്റൊരാൾക്ക് ഊഹിച്ചെടുക്കാൻ സാധിക്കില്ല. ആ വ്യക്തിക്കും സ്വന്തം ശരീരത്തിൽ സുഖവും ദുഃഖവും അതേപോലെ തന്നെയുള്ള ബാക്കിയുള്ള കാര്യങ്ങളും അനുഭവപ്പെടും. രോഗം വരുന്ന സമയത്ത് ആ വ്യക്തിക്കും വേദനയുണ്ടാകും. അതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ മനസ്സിലും ആനന്ദവും അതേപോലെ തന്നെ സുഖവും ഉണ്ടാകും. പക്ഷേ ആ വ്യക്തി രണ്ട് അവസ്ഥകളുടെയും അടിസ്ഥാനം കണ്ട ഒരു വ്യക്തിയായതിനാൽ രണ്ടിനോടും കഴിയുന്നതും പ്രതികരിക്കാതെയായിരിക്കും ആ വ്യക്തി ഇരിക്കുക. അതായത് രാഗമോ ദ്വേഷമോ കൂടാതെ എല്ലാറ്റിനെയും സമചിത്തതയോടുകൂടി നോക്കിക്കാണുന്ന ഒരു പ്രവണതയായിരിക്കും ആ വ്യക്തിയിൽ ഉണ്ടാകുക. ഇത് ബുദ്ധിപരമായിട്ടുള്ള ഒരു സമചിത്തതയല്ല, സ്വന്തം അനുഭവത്തിലൂടെ ഉണ്ടാകുന്ന ഒരു സമചിത്തതയാണ്. ഇതിന് രണ്ടും തമ്മിൽ വളരെ വലിയ ഒരു വ്യത്യാസമുണ്ട്. സാധാരണ വ്യക്തികൾ ഒരുപക്ഷേ പുറമെയുള്ള കാര്യത്തിൽ സമചിത്തതയോടുകൂടി ഉണ്ട് എന്ന് അവർ പറയുമ്പോൾ അവരുടെ ഉള്ളിൽ അതിനെതിരെ ഒരു വലിയ വിദ്വേഷം ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഒളിഞ്ഞിരിക്കുമായിരിക്കാം. പക്ഷേ ഈ വ്യക്തിയുടെ അകത്തും പുറത്തും ഒരേപോലെയുള്ള ശുദ്ധതയായിരിക്കും, സമചിത്തതയായിരിക്കും ഉണ്ടാവുക. ഈ അവസ്ഥകൾ അനുഭവിക്കണമെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ധ്യാനം ശരിയായിട്ടുള്ള രൂപത്തിൽ ആക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് എങ്ങും ധ്യാനം പഠിപ്പിക്കുന്നില്ല. ധ്യാനത്തിലൂടെ മാത്രമേ നമ്മൾക്ക് ഈ മുക്തി, മോക്ഷം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്ന അവസ്ഥ നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മറ്റൊരു മാർഗങ്ങളും ഇല്ല. പുസ്തകങ്ങൾ പഠിച്ചിട്ടോ പ്രവചനങ്ങൾ കേട്ടിട്ടോ മനസ്സുകൊണ്ട് ചിന്തനം ചെയ്തിട്ടോ ഈ കാര്യം ഒരിക്കലും നമ്മൾക്ക് ലഭിക്കില്ല. കാരണം ഈ അവസ്ഥ എന്ന് പറയുന്നത് മനസ്സിനും ശരീരത്തിനും പഞ്ചഭൂതങ്ങൾക്കും പഞ്ചേന്ദ്രിയങ്ങൾക്കും അപ്പുറത്തുള്ള ഒരു അവസ്ഥയാണ്.
അത് നേടണമെങ്കിൽ എനിക്ക് അറിയാവുന്ന ഒരു വഴി എന്ന് പറയുന്നത് ഒന്നാമത് വിഭജന ചെയ്യുക. അതിനുശേഷം നമ്മൾ ടിം അല്ലെങ്കിൽ ട്രയാങ്കിൾ വിസ്ഡം ഇൻസൈറ്റ് മെഡിറ്റേഷൻ എന്ന ബന്ദേ വിമലാരംസിയുടെ മൈത്രി ധ്യാനം അഭ്യസിക്കുക. വിഭജന ധ്യാനം എന്തിനാണ് അഭ്യസിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്പിരിച്വാലിറ്റിയുടെ തിയറിയെ വളരെ ലളിതമായിട്ട് പറഞ്ഞു മനസ്സിലാക്കിക്കാൻ വിഭജന വളരെ അത്യാവശ്യമാണ്. എന്നാൽ അതിനുശേഷമുള്ള ട്വിം മെഡിറ്റേഷൻ എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നിക്കാണ്. അതായത് നമ്മൾ ആദ്യം LKG, പിന്നെ സ്കൂൾ, അതിനുശേഷം കോളേജ്, അതിനുശേഷം PhD, ഈ രീതിയിലായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുക. പെട്ടെന്ന് ഒന്നും പഠിക്കാതെ നമ്മൾ ഡയറക്റ്റായിട്ട് PhD പോയി കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഡയറക്റ്റായിട്ട് നമ്മൾ ചിലപ്പോൾ ടിം മെഡിറ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുക. അവിടെ പഠിച്ച സമുത്പാദത്തെക്കുറിച്ചും ഡിപ്പെൻഡൻറ്റ് ഒറിജിനേഷനെ കുറിച്ചിട്ടും എല്ലാം പറയും. അതെന്താണ് സംഗതി, എന്താണ് അതിൻ്റെ ബേസിക് എന്നറിയാതെ ചിലപ്പോൾ നമ്മൾക്ക് പ്രശ്നങ്ങളുണ്ടാകും. അതിനാൽ സുഹൃത്തുക്കളെ, മുക്തി മോക്ഷം എന്ന അവസ്ഥയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ തരത്തിലുള്ള ധ്യാനങ്ങളിലൂടെ പതുക്കെ പതുക്കെ മുന്നേറുക. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം വളരെ പെട്ടെന്ന് തന്നെ സഫലമാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.